ഇന്ന് തമിഴ്നാട്ടിലെ തട്ടുകട സ്പെഷ്യൽ കലക്കി ഓംലേറ്റ് ആണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഒരു മിക്സിംഗ് ബൗൾ എടുത്തിട്ട് 2 മുട്ട പൊട്ടിച്ചൊഴിക്കുക. ശേഷം 4-5 ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത്, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു നുള്ളു ഉപ്പ്, പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ ചിക്കൻ ഗ്രേവി 3-4 ടേബിൾ സ്പൂൺ എന്നിവ ചേർത്തിട്ട് നല്ല പോലെ ബീറ്റ് ചെയ്തെടുക്കുക. ചിക്കൻ ഗ്രേവിക്ക് പകരം മട്ടൻ കറി, മുട്ടക്കറി, കടലക്കറി തുടങ്ങിയ മസാലക്കറികളുടെ ഗ്രേവിയും യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ മുളക് പൊടിയും കുരുമുളക് പൊടിയും മാത്രം ചേർത്തും തയ്യാറാക്കാം. പക്ഷേ ഗ്രേവി ചേർക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. ഇനി ഒരു തവ നന്നായി ചൂടാക്കിയ ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്യുക. എന്നിട്ട് മുട്ട മിക്സ് ഒഴിച്ച് ജസ്റ്റ് 1-2 സെക്കൻഡ് കഴിഞ്ഞ ശേഷം ഇതുപോലെ സെൻറ്ററിലോട്ട് ഇങ്ങനെ മടക്കി എടുക്കണം. വളരെ പെട്ടെന്ന് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ മുട്ട വെന്തു പോകും. സെൻറ്ററിൽ ഇങ്ങനെ വേകാതിരിക്കുന്നതാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി. അങ്ങനെ കലക്കി ഓംലേറ്റ് റെഡിയായി കഴിഞ്ഞു. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഓംലേറ്റ് ബ്രെഡിനും ചപ്പാത്തിക്കും ഒക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ്.